എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ പെട്ടെന്ന് ഞങ്ങളെ തേടിയെത്തിയ ഒരു അതിഥിയെ കാണാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. നമ്മൾ പറമ്പിക്കുളത്ത് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരുന്ന എപ്പിസോഡിൽ നിന്ന് പതുക്കെ ഇന്ന് ആണ് മാറുകയാണ്. വന്ന് ഒറ്റ എപ്പിസോഡിന് വേണ്ടി മാത്രം, അതായത് ഇന്ന് രാവിലെ എൻ്റെ ഫ്രണ്ട് സെൻസായി രവീന്ദ്രനാഥ് എന്ന അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിം. അദ്ദേഹം മോട്ടോർ വെഹിക്കൽ ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്നു. ഇപ്പോൾ ഫുൾ ടൈം കരാട്ടെ പ്രാക്ടീസ് ചെയ്യുന്നു. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കരാട്ടയെല്ലാം തുടങ്ങിയിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കോള് കണ്ടു, ഒരു വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട് ഒന്ന് നോക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വാട്സപ്പ് ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടത് ഒരു മൂങ്ങയാണ്, അപൂർവമായിട്ട്. പെട്ടെന്ന് ഞാൻ പറഞ്ഞു, അയ്യോ ഇത് അപൂർവ മൂങ്ങയാണ്, റിപ്ലി മൂങ്ങയാണ്, ഇതെവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ച്. വളരെ മനോഹരമായ ഒരു ചിത്രം ഫോണിലെടുത്തതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അടിമാലിയിൽ അദ്ദേഹത്തിൻ്റെ സീനിയർ മോസ്റ്റർ ഒരു കരാട്ടെ മാസ്റ്ററുണ്ട്, അദ്ദേഹത്തിൻ്റെ കരാട്ടെ സ്കൂളിൻ്റെ അടുത്ത് ഇത് വന്നേക്കുന്നു എന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് ചെല്ല്, അത് എന്താ ചെയ്യേണ്ടതെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞൂടെന്ന് പറഞ്ഞു. ഉടനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സായ ഹരികൃഷ്ണനെ വിളിച്ചു. കൂടാതെ രാജൻ, എസ് രാജൻ ഫോട്ടോഗ്രാഫറാണ് നമ്മളോട് എപ്പോഴും കാട്ടിൽ വരുന്ന, എറണാകുളത്തുള്ള രാജനെ വിളിച്ചു. ഞങ്ങൾ മൂന്നേരും കൂടി അതിരാവിലെ ഇങ്ങോട്ട് അടിമാലി മൂന്നാർ റോഡിലോട്ട് പോകും. എസ് രാജൻ എന്നോടൊപ്പം ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുള്ള ആളാണ്. പ്രത്യേകിച്ച് പറമ്പിക്കുളത്ത് ഒരുപാട് ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്. വെങ്കുളിമല എല്ലാം കയറിയിട്ടുണ്ട്. പിന്നെ ഒത്തിരി ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഊട്ടിയിൽ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോളയാറ്, തേക്കടിയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. പല നല്ല ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ രാജൻ വലിയ സഹായമാണ്. കൂടാതെ എറണാകുളത്ത് എന്താവശ്യത്തിനും വന്ന് രാജനെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്ലഡിൻ്റെ ആവശ്യമുണ്ട്, രാജനെ വിളിച്ചാൽ മതി, പാഞ്ഞ അവിടെ എത്തും. എന്ത് ഹെൽപ്പും ചെയ്യുന്നൊരു നല്ലൊരു മനസ്സുള്ള ഒരു സുഹൃത്താണ്. അപ്പോൾ കുറേ നാളത്തെ ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്തിട്ട് കുറേ ദിവസമായി പറയുന്നത്. അപ്പോൾ ഇത് അങ്ങനെയാണ്, അങ്ങനത്തെ ഒരു യാത്രയാണ്. പിന്നെ കാട് എപ്പോഴും അങ്ങനെയാണ്, എവിടെയെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാത്തു വെക്കുമെന്ന് പറഞ്ഞു. അത് ചിലപ്പോൾ നമ്മളൊരു സുഹൃത്തായിരിക്കും വിളിച്ച് പറയുന്നത്, ഇതേ അങ്ങോട്ട് ചെല്ലോ, അവിടെ ഒരു സമ്മാനം വെച്ചിട്ടുണ്ട് നിനക്ക്. അപ്പോൾ അതുപോലത്തെ ഒരു ദിവസമായിട്ടാണ് എനിക്ക് ഇന്ന് തോന്നുന്നത്. അത്തരത്തിൽ തന്നെ ചില യാത്രകളിൽ നമ്മൾ ചില മനുഷ്യരെയും കണ്ടെത്താറുണ്ട്, പരിചയപ്പെടണം എന്ന് വിചാരിക്കുന്ന. ഇപ്പോൾ ഇതേ ഞങ്ങൾ അവിടെ എത്തി. ഇത് അടിമാലിക്കടുത്ത്, അത് ഏകദേശം മൂന്നാറിനടുത്താണ്. ഒരു മലമോളിലുള്ള ഒരു കരാട്ടെ സെൻ്ററാണ്. പീച്ചാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷോട്ടോജുക്കു ഇന്ത്യ, അതായത് ഷോട്ടോജുക്കു ടെമ്പിൾ എന്നും പറഞ്ഞ ഒരു കരാട്ടെ സെൻ്ററാണ്. അതിൻ്റെ സ്ഥാപകൻ സെൻസായ് സുദീപ് ടി സിറിയക്കാണ്. അദ്ദേഹം ഫിഫ്ത്ത് ഡാൻ ബ്ലാക്ക് ബെൽറ്റാണ്. ഷോട്ടോക്കാൻ കരാട്ടയിൽ ഈ ഷോട്ടോജുക്കുവിൻ്റെ ഇവിടുത്തെ ചീഫാണ്, ഇന്ത്യയിലെ ചീഫാണ്. അദ്ദേഹം വർഷം വർഷം ജപ്പാനിൽ പോയി അവിടെ നിന്ന് ട്രെയിനിങ് ചെയ്ത് വരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മാസ്റ്ററിൻ്റെ പേര് ഷിഹാൻ തടാഷി ഇഷിക്കാവ എഡ്ഡാൻ. ഇദ്ദേഹത്തിൻ്റെ ഈ സ്ഥലത്ത് ഞാൻ പലപ്പോഴായിട്ട് വന്നെന്ന് വിചാരിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇതിനൊരു കാരണം ഇപ്പോൾ നമ്മൾ കാണാൻ ഇവിടെ നമ്മളെ കാത്തിരിക്കുന്ന ഒരാൾ വഴിയാണ് ഇപ്പോൾ സാധ്യമായത്. അപ്പോൾ നമുക്ക് അതിലോട്ട് തിരിയാം. നിങ്ങൾ മൂങ്ങകളെയൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് റിപ്ലി മൂങ്ങ എന്ന് പറയും, ശ്രീലങ്കൻ ബേ ഓൾ. ഇത് നമ്മൾ തട്ടേക്കാട് കണ്ടിട്ടുണ്ടാവും. അടുത്തെല്ലാം ഒരു മിക്ക ഫോട്ടോഗ്രാഫേഴ്സിൻ്റെയും ഫോട്ടോഗ്രാഫ്സ് നോക്കിക്കഴിഞ്ഞാൽ തട്ടേക്കാട് ഇതിങ്ങനെ മരത്തിൽ അനങ്ങാതെ കണ്ണടച്ചിരിക്കുന്ന ഫോട്ടോയാണ് കാണുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഇവിടെ വന്നു, രാത്രി വന്ന് ചേർന്നു എന്നും പറഞ്ഞാണ് എനിക്ക് ഫോൺ വന്നത്. ഇത് ഞാൻ നോക്കിയിട്ട് റിപ്ലൈ മൂങ്ങയുടെ മെയിലാകാനാണ് സാധ്യത. പക്ഷേ ഫുൾ ഗ്രോത്ത് ആയോ എന്നുള്ളൊരു സംശയവുമുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചാണ് മൂപ്പരുടെ ഇരിപ്പൊക്കെ. വളരെ മനോഹരമായൊരു പക്ഷി, വളരെ ഇത്ര അടുത്ത് നമ്മൾ കണ്ടിട്ടില്ല. തട്ടേക്കാട് കണ്ടിട്ടുണ്ടെങ്കിലും അത് അല്പം മുകളിലാണ്. പക്ഷേ ഇത് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഇരിപ്പാണ്. ശ്രീലങ്കൻ
ശ്രീലങ്കൻ ബേ ഔൾ എന്നാണ് പറയുന്ന റിപ്ലി മൂങ്ങ എന്നും പറയുന്നുണ്ട്. റിപ്ലി മൂങ്ങ എന്നാണ് ഞങ്ങൾ എല്ലാവരും വിളിക്കുന്നത്. ഞങ്ങൾക്ക് താല്പര്യം അത് തന്നെയാണ്, റിപ്ലി മൂങ്ങ. മൂങ്ങകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ചിറകുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ തന്നെ അത് നേരത്തെ ചിറക് വളരെ വിടർത്തി വലിയ ചിറകാണ്. പക്ഷേ ഈ ചിറക് ചലിപ്പിക്കുമ്പോൾ ശബ്ദം കേൾക്കില്ല. അതുപോലെ അതിൻ്റെ തൂവലുകൾ ക്രമീകരിച്ചേക്കണം. അപ്പോൾ ശബ്ദം മൂങ്ങകൾ ഇരതേഴുന്ന എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയാലോ, രാത്രിയാണ്. അപ്പോൾ ആ സമയത്ത് ചിറകടിച്ച് ഒരു എലിയുടെ അടുത്തോ അത്തരത്തിലുള്ള എന്തെങ്കിലും അടുത്ത് ചെന്ന് അത് വരുന്ന ശബ്ദം കേൾക്കുമ്പോൾ തന്നെ പറന്നു പോകും. ഇതിൻ്റെ മുയലിനെ പിടിക്കുന്ന മൂങ്ങേനെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചിറകടി ശബ്ദം കേൾക്കില്ല. അത് വളരെ അടുത്ത് വന്നാൽ പോലും അറിയില്ല നമ്മൾ, അത്ര സോഫ്റ്റാണ് അതിൻ്റെ ചിറക്. അപ്പോൾ അതിനർത്ഥം ഇരകൾ ഓടി രക്ഷപ്പെടില്ല, ഇതിന് പെട്ടെന്ന് പിടിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ചിറകിൻ്റെ ഒരു പ്രത്യേകത. അല്ലെങ്കിൽ അത്രയും വലിയൊരു ചിറക് അടിച്ചാൽ ശബ്ദം കേൾക്കേണ്ടതാണ്. അതാണ് മൂങ്ങകളുടെ ഒരു പ്രത്യേകത. രാത്രിയാണ് സഞ്ചാരമൊക്കെ, പകലൊട്ടും കണ്ണ് കാണൂലെന്ന് പറയാൻ പറ്റില്ല. പലരും വിചാരിച്ചാൽ മൂങ്ങകൾക്ക് പകല് കണ്ണ് കാണൂല എന്നാണ്. ഇപ്പോൾ ഈ മൂങ്ങനെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും കണ്ണ് കാണും. നമ്മളെ ക്യാമറയിലോട്ട് തിരിഞ്ഞ് നോക്കലും നമ്മളെയൊക്കെ. പക്ഷേ വളരെ വ്യക്തമായിട്ട് കാണുന്നത് രാത്രി തന്നെയാണ്, വളരെ കൃത്യമായിട്ടും അത് കാണുന്നത് രാത്രി തന്നെയാണ്. ഇവരുടെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ സസ്തനികളൊക്കെയാണ്. ഇടയ്ക്ക് പ്രാണികളെ പിടിക്കും രാത്രി തന്നെ, എലികളെ പിടിക്കും, ഓന്ത് അത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം പിടിക്കാറുണ്ട്. പിന്നെ ശരിയായ ഒരു സ്റ്റഡി റിപ്ലി മൂങ്ങനെ കുറിച്ച് നടത്തിയിട്ടുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അത് ഗവേഷകരുടെ മതം പറയട്ടെ, നമ്മൾക്കറിയാത്ത കാര്യം നമ്മൾ പറയണ്ട. നമ്മൾ സാധാരണ ഒരു ഫോട്ടോഗ്രാഫർ മാത്രമല്ലേ. അപ്പോൾ മാക്സിമം അതിനെ കണ്ട് ആസ്വദിക്കുക, അതിൻ്റെ ചലനങ്ങൾ നിരീക്ഷിക്കുക, ഇതൊക്കെയാണ്. കൂടാതെ മൂങ്ങകളുടെ ഒരു പ്രത്യേകത, എൻ്റെ കഴുത്ത് നന്നായിട്ട് തിരിഞ്ഞ് വരും. ഭയങ്കര മനോഹരമായിട്ട് ഒരു റോബോട്ട് ഇരുന്ന് അങ്ങോട്ട് തിരിഞ്ഞാൽ ഇങ്ങോട്ട് തിരിയുന്ന പോലെ മറ്റുള്ള പക്ഷികൾക്ക് സാധിക്കാത്തൊരു പ്രത്യേകതയും കൂടിയാണത്. അത് പിന്നെ കണ്ണെല്ലാം ഇഴിച്ച് നമ്മളെ പേടിപ്പിക്കുന്നുണ്ട് മൂങ്ങകൾ. ഇതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി പറയും. ഇതുപോലെ ചില നിശാശലഭങ്ങളുണ്ട് മൂങ്ങകൾ പിടിക്കുന്നത്. മൂങ്ങകൾ പിടിക്കാതിരിക്കാൻ വേണ്ടി അതിൻ്റെ ചിറകിൽ വലിയ ഡോട്ട്സ് ഉണ്ടാവില്ല, അത് രാത്രി ചെറിയ ലൈറ്റിൽ തിളങ്ങും. അപ്പോൾ വേറെ ഏതോ ജീവിയുടെ കണ്ണുകളാന്ന് വിചാരിച്ച് അതിനെ അറ്റാക്ക് ചെയ്യില്ല. അപ്പോൾ ഇപ്പോൾ മൂങ്ങയുടെ ഈ മൂങ്ങയുടെ കണ്ണ് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അതാണ് എനിക്ക് ഓർമ്മ വന്നത്. ആ നിങ്ങൾ ഇതിൻ്റെ ഇപ്പോൾ നമ്മൾ ഒരുപാട് നേരം ഇത് ഷൂട്ട് ചെയ്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതിൻ്റെ നല്ല വീഡിയോഗ്രാഫ്സിനോടൊപ്പം തന്നെ നല്ല സ്റ്റിൽസ് ധാരാളമായിട്ട് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റിൽസ് ഇപ്പോൾ ഇടാത്തതിന് കാരണം വലിയൊരു പുസ്തകത്തിൻ്റെ വർക്കിലാണ് ഞങ്ങളെല്ലാവരും കൂടി. വലിയൊരു പുസ്തകം തന്നെയാണ് അത്, ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള പുസ്തകത്തിൻ്റെ വർക്കിലാണ്. അപ്പോൾ അതിന് വേണ്ടി ഫോട്ടോഗ്രാഫ്സ് എല്ലാം മാറ്റിവെക്കുന്നു. എന്നാലും പറ്റിയ ഫോട്ടോഗ്രാഫ്സ് എല്ലാം ഞങ്ങൾ വരുന്ന തുടർച്ചയായിട്ടുള്ള വരുന്ന ഞങ്ങളുടെ എപ്പിസോഡിലെല്ലാം കാണിക്കാം. ഇനി അടുത്ത് നമുക്ക് പറമ്പുകുളത്തിലോട്ട് തന്നെ തിരിച്ചു പോവുകയും ചെയ്യാം. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിൽ ഫാദർ ഒരു മൂങ്ങ വന്ന് വീണിട്ട് പിടിച്ചൊരു ചെറിയ കൂട്ടിലിട്ടിരുന്നു. എനിക്കിപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഓർമ്മ വന്നാണ്. അപ്പോൾ നമ്മൾ വളരെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ രാവിലെ കണ്ണുപിടിച്ച് നേരെ പോയി കൂടിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞിരുന്ന മൂങ്ങ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന പോലെ തന്നെ. അതിൻ്റെ തല ഞങ്ങളുടെ നേരെ തിരിച്ച് അനീത്തി പേടിച്ച് ഓടിപ്പോയി എൻ്റെ കണ്ണ് കണ്ടപ്പോൾ തന്നെ. അപ്പോൾ ഏകദേശം 270 ഡിഗ്രി എന്ന് പറയുന്ന 270 ഡിഗ്രിയിൽ തിരിക്കാൻ പറ്റുമെന്ന് പറയുന്ന ഇതിൻ്റെ കഴുത്ത്, അത് നമ്മൾ മൂങ്ങളെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അത് ഏത് സൈഡിലോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ അത് കണ്ണ് തിരിക്കുന്ന അല്ലെ ഇത് കഴുത്ത് തിരിക്കുന്നത് കാണാൻ പറ്റും. നമ്മളുടെ ഈ കണ്ണ് തിരിക്കുന്നതെന്ന് പറയാൻ കാരണം നമ്മളുടെ മരയോന്തെന്ന് പറയുന്ന ഓന്തുണ്ട്, പച്ച ഓന്ത്, വളരെ സ്ലോ മോഷനിലെല്ലാം പോകുന്ന പോലത്തെ പച്ച ഓന്ത്, അതിൻ്റെ കണ്ണ് അങ്ങനെ തിരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്ന് ഇതിൻ്റെ കഴുത്തിനെ കുറിച്ച്. ഇതാ ഇത് തട്ടേക്കാട് നിന്ന് എടുത്ത ഒരു പടമുണ്ട്. മിക്ക ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ നിങ്ങൾ ഫേസ്ബുക്കിലും എല്ലാത്തിലും കാണാൻ പറ്റും. അവിടെ ഇങ്ങനെ ഈ ഇതിരിക്കുന്നത് തട്ടേക്കാട് ഒരു വേറെ പ്രത്യേകതയുണ്ട്. അവിടെ ഒരു മൂങ്ങ സ്പെഷ്യലിസ്റ്റ് രജീവൻ ഉണ്ട്. ഞാൻ മൂങ്ങ സ്പെഷ്യലിസ്റ്റ് എന്നാണ്. രജീവിൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ മൂങ്ങയെ കാണാൻ പറ്റും. രജീവിൻ്റെ കൂടെ പോയിട്ടാണ് ഞാൻ കൂടുതൽ മൂങ്ങകളുടെ ചിത്രങ്ങളും എടുത്തേക്കുന്നത്. ഇത്രയും സമയം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് അത് കണ്ടു തുറന്നില്ല. അല്ല നമ്മൾ ഒറ്റ നോട്ടം നോക്കിയാൽ സ്റ്റില്ല് ഫോട്ടോഗ്രാഫി ആണെന്ന് ചോദിക്കും. പക്ഷേ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇലകളൊക്കെ ചലിക്കുന്നത് കണ്ടാൽ അറിയാൻ പറ്റത് മൂവി തന്നെയാണെന്നുള്ളത്. ഈ പലപ്പോഴും കാട്ടിൽ ഓരോ ജീവികളും ഓരോ പുഴുക്കളായാലും പക്ഷികളായാലും മൃഗങ്ങളായാലും നമ്മളെ ക്ഷമയെ പരീക്ഷിക്കുന്ന സമയങ്ങളുണ്ട്. അത് വിൻ ചെയ്യണം എന്നുള്ളതാണ്.
ഇദ്ദേഹമാണ് സെൻസായി സുദീപ് ടി സിറിയക്. അദ്ദേഹത്തിൻ്റെ ഡോജോ ഡോജോ എന്ന ടെമ്പിള്, അതായത് ട്രെയിനിങ് റൂമാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിന് രണ്ട് പുസ്തകങ്ങൾ സമ്മാനിക്കുകയാണ്. ഇദ്ദേഹമാണ് വിളിച്ച് ഈ മൂങ്ങി എവിടെ ഉണ്ടെന്ന് പറഞ്ഞ്, അദ്ദേഹത്തിൻ്റെ കോമ്പൗണ്ടിൽ നമ്മൾ മൂങ്ങയുടെ ചിത്രം എടുത്ത്. ഇദ്ദേഹം പ്രകൃതിയായിട്ട് വളരെ ചേർന്ന് പോയി ജീവിക്കുന്ന ചേർന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അതുപോലത്തെ ട്രെയിനിങ്ങുമാണ് അദ്ദേഹത്തിൻ്റെ കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങുകയാണ്. ചോദിച്ചിരുന്നു ഇത് മുങ്ങിയെ എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഉടനെ അവിടെ നിന്നിട്ട് തട്ടേക്കാട് നമുക്കറിയാവുന്ന പക്ഷി സങ്കേതം സലീം അലി പക്ഷി സങ്കേതത്തിലെ റേഞ്ച് ഓഫീസറിനെ വിളിച്ചു, ഔസേബ് സാറിനെ. അദ്ദേഹം വളരെ കൊല്ലത്തെ പരിചയമുള്ള ആളാണ്. അദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഒന്ന് കോതമംഗലം വരെ എത്തിക്കുകയാണെങ്കിൽ അപ്പം തന്നെ ഞാൻ വണ്ടി വിടാം, ഞാനൊരു മീറ്റിങ്ങിലാണ് എന്ന് പറഞ്ഞു. ഞങ്ങൾ കോതമംഗലത്ത് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഫോറസ്റ്റ് തട്ടേക്കാടിന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വണ്ടി വന്നിരുന്നു. അവരും നമ്മളുടെ നേരത്തെ പരിചയമുള്ള സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. അങ്ങനെ മൂങ്ങയെ നമ്മൾ അങ്ങോട്ട് കൈമാറിയായിരുന്നു. നമ്മൾ അതിനിടയ്ക്ക് അവിടെ പല്ലിയെല്ലാം പിടിച്ചു കൊടുത്തു, അതിനെല്ലാം തിന്നിരുന്നു അത്. എന്നാൽ അത് പൂർണ്ണ വളർച്ച എത്തിയിട്ടില്ല അത്. പക്ഷേ വേറെ എന്തെങ്കിലും കാക്ക ഇതൊക്കെ അതിനെ ആക്രമിക്കുക, പൂച്ച പിടിക്കുക എന്തെങ്കിലും ചെയ്യും. അപ്പോൾ സുരക്ഷിതമായ കരങ്ങളിൽ തന്നെ ഏൽപ്പിക്കുന്നതായിരിക്കും നല്ലത്. കുറച്ചുകൂടി ഗ്രോത്ത് വന്നു കഴിഞ്ഞാൽ അത് പറന്നു പോയിക്കോളും. അപ്പോൾ അവരതിനെ പക്ഷി സങ്കേതത്തിലോട്ട് കൊണ്ടുപോവുകയാണ്, തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലോട്ട്. നമ്മൾക്കും അത് വളരെ സന്തോഷമായി. നമ്മൾ ഈ മൂങ്ങയെ ഏൽപ്പിച്ച ആ കരാട്ടെ മാസ്റ്ററിനും അത് വളരെ സന്തോഷമായി. അദ്ദേഹത്തിന് ഈ ഫോട്ടോ എല്ലാം നമ്മൾ അയച്ചു കൊടുത്ത് ഇവരെ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ. അപ്പോൾ താങ്ക്സ്, ഇനിയും നമുക്ക് കാണാം.